Hi friends, welcome back to my channel Flems Creations. अब എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണല്ലേ പഴംപൊരി. എൻ്റെ ഫേവറിറ്റ് ആണ് പഴംപൊരി. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ലോണം പഴുത്ത 7 പഴങ്ങളാണ്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമ്മൾ എത്ര പഴം എടുത്തിരിക്കുന്നു അതിന് ആവശ്യമുള്ള മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി നല്ലൊരു കളർ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കാം ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് ബാറ്ററിന് കിട്ടത്തില്ല നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കാം അപ്പോൾ നമ്മുടെ ബാറ്ററോടെ റെഡി ആയിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾ ഈ മാറ്റി വെച്ച പഴങ്ങളെല്ലാം രണ്ട് മൂന്ന് പീസസ് ആയിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം ദാ അപ്പോൾ നമ്മൾ ഇവിടെ സ്ലൈസ് ഒക്കെ ചെയ്തെടുത്തു അപ്പോൾ ഞാൻ പാൻ ചൂടാവാനായിട്ട് നേരത്തെ വെച്ചായിരുന്നു നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബനാന ഫ്രൈ ചെയ്തെടുക്കാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ ബനാന പീസസ് ഓരോന്നായിട്ട് എടുത്ത് നമ്മുടെ ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം പഴം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു ടൈമിൽ ഹൈ ഫ്ലെയിമിലാട്ട് വെക്കുന്നത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുന്നത് ഇനി നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിടാനായിട്ട് നോക്കാം അപ്പം ആദ്യം നമുക്ക് കുറച്ച് ഒന്ന് പാടായിരിക്കും അതാ ഓരോ പഴം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ച പോലെ ആയിരിക്കും ഇരിക്കുന്നത് എന്നാലും നമ്മൾ മറിച്ചിടാനായിട്ട് ശ്രമിക്കുക അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് അപ്പോൾ ഇത് ഏകദേശം ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് ഇനി നമുക്കിത് 1 by 1 പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം ഇനി നമുക്ക് ബാക്കിയുള്ള പഴങ്ങളും ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം ആ അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ് അപ്പോൾ ഈ ഒരു കൊറോണ ടൈമിൽ നിങ്ങൾക്ക് പഴംപൊരി കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ ഒന്ന് പോയി മേടിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു റെസിപ്പി ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ സോ സീ യു നെക്സ്റ്റ് വീഡിയോ ആൻഡ് ബൈ ഫ്രം ഫ്ലെക്സ് ക്രിയേഷൻസ്